കനവ് കണ്ടോ? കുന്നൂർ മരക്കലെ പെണ്ണ് അവൾ കുന്നത്ത് വച്ച വിളക്കുപോലെ നാരാഗണമാർ കൺമണിയാൽ ഓട്ടി വളർത്തിയ പെണ്ണ്. കുന്നൂർ ഭഗവതിയെ തൊഴുതു വരുമ്പോൾ പാടവരമ്പത്തു കണ്ടു ആ കരിയാത്തൻ ചെക്കനെ കണ്ടു. അവൾ കരിയാത്തൻ ചെക്കനെ കണ്ടു. കരിവണ്ടുകൾ തോൽക്കും കരിനീലമിഴികൾ അനുരാഗം അവനോട് ചൊല്ലി. പിന്നെ പല നാളിൽ അവർ തമ്മിൽ കണ്ടു. കരിയാത്തൻ പെണ്ണിന്റെ കരം പിടിച്ചു. ഉറഞ്ഞു തുള്ളിയ ജാതിക്കോവരങ്ങൾ ഭ്രഷ്ടയാക്കി കുഞ്ഞേലിയെ. മറക്കുട പിന്നിൽ വലിച്ചെറിഞ്ഞു പെണ്ണ് ചാളക്കുടിലിൻ പടി കയറി. തമ്പാട്ടി പിന്നെ അടിയാത്തിയായി ചാളക്കുടിലോ കൊട്ടാരമാ. എരിയുന്ന പകയുമായി കാത്തിരുന്നു കുന്നൂർ മരക്കലെ തമ്പ്രാക്കളും. മുണ്ടകൻ പാടം വിളഞ്ഞു കുന്നൂർ ദേശത്തുത്സവമായി. ദുസ്വപ്നം പോലെ ഉണർന്നു ദേശം. ആ വാർത്ത കേട്ടു നടുങ്ങി. മുണ്ടകൻ പാടത്തെ മടയാരോ പൊട്ടിച്ചുവത്രേ. അത് കരിയാത്തനാണെന്നാരോ കണ്ടുവത്രേ. ഏലന്റെ മണ്ണിനെ ചതിക്കില്ല തമ്പ്രായി. മണ്ണന്റെ ഉയിരിന് തുല്യമല്ലേ. ഏതൊരപരാധം ചെയ്തില്ല തമ്പ്രാ. കുന്നൂർ ഭഗവതി സത്യമായി. കരിയാത്തൻ ചൊല്ലിയ വാക്കുകൾ കേൾക്കാതെ ശിക്ഷ വിധിച്ചു നാട്ടുകൂട്ടം. കരിയാത്തൻ ചെറുമനെ ഉയിരോട് ചേർത്ത് അവരാമടം കെട്ടിയടച്ചു. പിന്നെ ഊരു വിലക്കി കുഞ്ഞേലിയെ. ഉരിയരി പോലും ഇല്ലാത്ത കൂരയിൽ പാൽകുടി മാറാത്ത തൻ പൈതലേ നെഞ്ചോടു ചേർത്തു പൊട്ടിക്കരഞ്ഞു. തുണയാരുമില്ലാതെ കുഞ്ഞേറി. വിശപ്പിന്റെ വിളിയിൽ ദേഹം തളർന്നു. നെഞ്ചിലെ പാൽ പോലും വറ്റി. അവളെ മരണത്തിൻ കരങ്ങൾ പുൽകി. അവളെയും മരണത്തിൻ കരങ്ങൾ പുൽകി. കുന്നൂർ ദേശത്തിൻ കണ്ണുനീരായി ആ കുഞ്ഞപ്പോഴും തേങ്ങിടുന്നു. അമ്മതൻ നെഞ്ചിലെ പാലിതാ. ആ കാഴ്ച കാണാൻ കഴിയാതെ കരയാത്ത കല്ലും കരഞ്ഞു പോ. ഏയ് കഥ കേട്ടിരുന്നൊരു പെണ്ണേ നിന്നെ കണ്ണിലെ കണ്ണീര് തുടയ്ക്കു പെണ്ണേ. അന്നിക്ക് മുമ്പ് കുടിയിലെത്താമെന്റെ കുഞ്ഞു വിശന്ന് കരയുന്നുണ്ടോ? കുഞ്ഞു വിശന്ന് കരയുന്നുണ്ടോ? കുഞ്ഞു വിശന്ന് കരയുന്നുണ്ടോ?